ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഏഴാറ്റുമുഖം എന്ന സുന്ദരമായ പ്രകൃതി ഗ്രാമത്തിലേക്കാണ്. എറണാകുളം ജില്ലയിൽ ചാലക്കുടി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഇത് ഏഴാറ്റുമുഖത്തേക്കുള്ള ചെക്ക് പോസ്റ്റാണ്. ആ ചെക്ക് പോസ്റ്റ് കടന്ന് വേണം നമുക്ക് ഏഴാറ്റുമുഖത്തേക്ക് പോകാനായിട്ട്. ഈ കാണുന്നതെല്ലാം എണ്ണപ്പനകളാണ്. ഇത് എണ്ണപ്പനകൾ വരി വരിയായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഏഴാറ്റുമുഖം എത്തുന്നത് വരെ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ മനോഹരമാണത് കാണാനായിട്ട്. ചില സ്ഥലങ്ങളിൽ പനയെല്ലാം കായുണ്ടായി കിടക്കുന്നുണ്ട്. അത് കുറച്ച് സ്ഥലത്ത് മാത്രമാണ്, ബാക്കി എല്ലാ സ്ഥലത്തും കായില്ലാതെ തന്നെ നിൽക്കുന്ന പനകളാണ് കാണുന്നത്. ഇവിടെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സമയമല്ല വിളവെടുപ്പിനുള്ളത്. ഏകദേശം ഇപ്പോൾ ഏഴാറ്റുമുഖം എത്താറായിട്ടുണ്ട്. ഏഴാറ്റുമുഖത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഇതാ ഇപ്പം ഞങ്ങൾ ഏഴാറ്റുമുഖത്ത് അകത്ത് കയറി, ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. അതുപോലെ എൻട്രൻസിൽ ഒരു വെൽക്കം ഫോട്ടോ എന്ന് പറഞ്ഞ് എടുക്കുന്നുണ്ട് അവർ. അത് നമുക്ക് ഒരു ടാഗ് കയ്യിൽ കെട്ടിത്തരും. തിരികെ ഇറങ്ങുമ്പോൾ വേണമെങ്കിലും നമുക്ക് ആ ഫോട്ടോ നമുക്ക് വാങ്ങാം. അത് 2 സൈസ് ഫോട്ടോസ് ഉണ്ട്. 150 200 അതിൻ്റെ പ്രൈസ്. ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. അതുപോലെ ഇവിടെ എത്തിയാൽ ശരിക്കും പറഞ്ഞാൽ മനോഹരമായ കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ചാലക്കുടി പുഴ 7 പിരിയുന്ന മനോഹരമായ കാഴ്ചയൊരുക്കി നിൽക്കുന്ന ഏഴാറ്റുമുഖം എന്ന പ്രകൃതി ഗ്രാമം. പുഴയുടെ സൈഡിൽ പലതരത്തിലുള്ള വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. മരങ്ങളുടെ താഴെ നിറയെ ബെഞ്ചുകളും കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് കാഴ്ചകൾ കാണാം. കുട്ടികളുമായി വരുന്നവർക്ക് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കുണ്ട്. അതുപോലെ ഹോട്ടൽ, ബാത്റൂംസ്, യൂറിൻ ഷെഡ്സ് എന്നിവ എല്ലാം തന്നെ ഏഴാറ്റുമുഖത്ത് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഏഴാറ്റുമുഖം. എറണാകുളം ജില്ലയിലെ ചാലക്കുടി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം എന്ന പ്രകൃതി ഗ്രാമം. ചാലക്കുടിയിൽ നിന്ന് 17 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എറണാകുളം, തൃശ്ശൂർ ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഏഴാറ്റുമുഖം വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്താം. കാലടി പ്ലാന്റേഷൻ എസ്റ്റേറ്റിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലാണ് പ്രകൃതി ഗ്രാമം. ചാലക്കുടി പുഴ ഏഴാറ്റുമുഖത്തെത്തുമ്പോൾ 7 പിരിയുന്നു അതുകൊണ്ടാണ് ഏഴാറ്റുമുഖം എന്ന പേര് വന്നത്. മനോഹരിയായി ഒഴുകിയെത്തുന്ന ചാലക്കുടി പുഴ ഏഴാറ്റുമുഖത്ത് വെച്ച് പാറയിടുക്കുകളിൽ തട്ടി 7 മാറുന്നു. അങ്ങനെയാണ് ഈ സ്ഥലം ഏഴാറ്റുമുഖമായി മാറിയത്. നദിയോട് ചേർന്ന് നിറയെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിച്ച് കാറ്റും കൊണ്ട് ഇരിക്കാനായി ബെഞ്ചുകളും ഉണ്ട്. അതിലൊന്നാണ് നിറയെ കാച്ചു നിൽക്കുന്ന ഈ റംബൂട്ടാൻ മരം. മഞ്ഞ കളറിലുള്ള റംബൂട്ടാനാണിത്. ഇത് നിറയെ കാച്ചു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. മുഖത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ തൂക്കുപാലമാണ്. ഏഴാറ്റുമുഖത്തെയും തുമ്പൂർ മൂഴിയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. അടുത്തിലേക്ക് കയറുന്നതിനടുത്തായി ഒരു ഹരിത പെരുമാറ്റച്ചട്ടം മേഖല എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് വസ്തുക്കൾ, കുപ്പികൾ, പ്ലേറ്റുകൾ ഇവയൊന്നും തന്നെ ഇവിടെ അനുവദനീയമല്ല. പൂർണ്ണമായും പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണിത്. പാലത്തിലേക്ക് കയറാനായി കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകൾ കയറുമ്പോൾ ഉള്ള കാഴ്ചയാണിത്. സ്റ്റെപ്പ് കയറി ചെന്നെത്തുന്നത് ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ്. സൺഡേ ആയിരുന്നു ഞങ്ങൾ പോയത്. സൺഡേ ആയിരുന്നിട്ട് കൂടി തിരക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ തൂക്കുപാലത്തിൽ കയറുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. നല്ല തിരക്കുള്ള സമയത്ത് തൂക്കുപാലം നന്നായിട്ട് ഷേക്ക് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാണ് തൂക്കുപാലത്തിൽ കയറാനായിട്ട്. പക്ഷേ ഇത്തവണ ഞാൻ തീരുമാനിച്ചിരുന്നു എന്തായാലും തുമ്പൂർ മൂഴി വരെ പാലത്തിലൂടെ സഞ്ചരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലത്തിലൂടെ അപ്പുറത്തേക്ക് നടന്നു. പോകുന്ന വഴി ഏറ്റവും മനോഹരമായി ഒഴുകുന്ന ഈ പുഴയുടെ കാഴ്ചകൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഒരിക്കലെങ്കിലും ശരിക്കും പറഞ്ഞാൽ ചാലക്കുടി പുഴയുടെ സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിൽ തൂക്കുപാലത്തിന് മുകളിൽ നിന്ന് തന്നെ വേണം.
അത്ര മനോഹരമാണ് തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ. ദിവസം 1 ഡേ ട്രിപ്പ് പോകാൻ ആലോചിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഏഴാറ്റുമുഖം. അതിരപ്പള്ളി വാഴച്ചാൽ പോകാൻ തീരുമാനിക്കുന്നവർ തീർച്ചയായിട്ടും ഏഴാറ്റുമുഖവും കൂടി ആ ട്രിപ്പിൽ ഉൾപ്പെടുത്തുക. മനോഹരമായ പ്രകൃതിഗ്രാമം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ ഇരുവശങ്ങളിലും 2 രീതിയിലാണ് ചാലക്കുടിപ്പുഴ ഒഴുകുന്നത്. ഒരു സൈഡിൽ ഇതുപോലെ വെള്ളം കുറഞ്ഞ പാറകളെല്ലാം കാണുന്ന രീതിയിലാണ് പുഴ കിടക്കുന്നത്. ഭാഗത്ത് വെള്ളം വളരെ കുറവായതുകൊണ്ട് തന്നെ ആളുകൾക്ക് വെള്ളത്തിൽ ഇറങ്ങാനും കുളിക്കാനും എല്ലാം ഉള്ള സൗകര്യമുണ്ട്. ആകെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, ഗാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. അത് മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് തൂക്കുപാലം. തൂക്കുപാലത്തിന് നല്ല നീളമുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ആ പുഴയുടെ എക്രോസ് ആയിട്ടാണ് തൂക്കുപാലം വച്ചിരിക്കുന്നത്. അപ്പുറത്തെ വശത്ത് ഞാൻ പറഞ്ഞിരുന്നു തുമ്പൂർ മൊഴിയാണ്. രണ്ടും 2 സ്ഥലമാണ്. ഇത് ഏഴാറ്റുമുഖം എറണാകുളം ഡിസ്ട്രിക്റ്റും തുമ്പൂർ മൊഴി തൃശ്ശൂർ ഡിസ്ട്രിക്റ്റുമാണ്. ഒരു സൈഡിൽ ഇതുപോലെ വെള്ളം കുറഞ്ഞ പാറകൾ കാണുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റേ സൈഡിൽ അതേസമയം നല്ല ഒഴുക്കുള്ള വെള്ളച്ചാട്ടം പോലെ ഒഴുകി വരുന്ന വെള്ളമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി തൂക്കുപാലത്തിൻ്റെ ഒരു സൈഡിൽ ചെക്ക് ഡാം കെട്ടിയിട്ടുണ്ട്. അത് വെള്ളത്തിൻ്റെ സ്പീഡ് കുറച്ച് വെള്ളം എല്ലായിടത്തേക്കും സ്പ്രെഡായി ഒരേപോലെ ഒഴുകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെക്ക് ഡാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ വളരെ കുറവാണ്. പാലത്തിലൂടെ നടന്ന് ഏകദേശം തുമ്പൂർമുഴി എത്താറായി. പാലത്തിൻ്റെ മറുകര എത്തി. 2 സൈഡിലും പുഴയുടെ 2 സൈഡിലുമായിട്ട് ഇതുപോലെ നിറയെ മരങ്ങളാണ്. പലതരം മരങ്ങളുണ്ട്. നമുക്ക് നല്ല തണലും കാറ്റുമാണ് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നത്. ഒരു പാലം കടന്നാൽ അപ്പുറത്ത് വേറൊരു സ്ഥലം. വളരെ അത്ഭുതമായിരിക്കുന്നു അല്ലേ? ഇപ്പോൾ തുമ്പൂർമുഴി എത്തി. തുമ്പൂർമുഴിയിൽ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഗാർഡനും അതുപോലെ കുട്ടികൾക്കുള്ളൊരു പാർക്കും ഉണ്ട്. സമയപരിധി മൂലം ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല. അതുപോലെ ഏഴാറ്റുമുഖത്ത് നിന്ന് നമ്മൾ എടുക്കുന്ന ടിക്കറ്റ് ഇവിടെ അനുവദിക്കില്ല. ഇവിടെ നമുക്ക് തുമ്പൂർമുഴിയിൽ വേറെ ടിക്കറ്റ് എടുക്കണം. എന്നാൽ മാത്രമാണ് അവർ ഗാർഡനിലേക്കും പാർക്കിലേക്കും ഉള്ള എൻട്രി അനുവദിക്കുകയുള്ളൂ. ഇതുപോലെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രം നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പക്ഷേ സമയപരിധി കൊണ്ട് എവിടെയും പോകാൻ പറ്റിയില്ല. തിരികെ ഞങ്ങൾ ഏഴാറ്റുമുഖത്തേക്ക് തന്നെ പോയി അവിടെ നിന്നും എറണാകുളത്തേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴികളിൽ കണ്ടതുപോലെ തന്നെയുള്ള കാഴ്ച തന്നെയാണ് വീണ്ടും കാണുന്നത്. നമ്മൾ പനകൾ നിറഞ്ഞ എണ്ണപ്പനകളാണിത്. എണ്ണപ്പനകൾ നിരനിരയായി നിൽക്കുന്ന കാഴ്ചയാണ്. അതിൽ പലതിലും കായകളുണ്ട്. കൂടുതലും കായകളില്ലാത്ത മരങ്ങൾ തന്നെയാണ് കാണുന്നത്. എന്നാലും അത് തന്നെ കാണാനൊരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരികെ പോന്നു. ഇനി അടുത്ത ട്രിപ്പ് എവിടെയാണെന്നാണ് എൻ്റെ ചിന്ത. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ഒന്നുകൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ ബൈ.